ഹായ്, ദ പർണിക സ്മോൾ ലീഫിൻ്റെ സ്പിനിച്ച് പ്ലാൻ കിറ്റാണിത്. ഓക്കെ, ഇത് ഞാൻ വാങ്ങിയതല്ല, ഇതെനിക്കൊരു ഫംഗ്ഷന് പോയപ്പം ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഉഗാവെന്നും അതുപോലെ തന്നെ ഇവരുടെ സൈറ്റിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇതിനുള്ളിൽ ഉള്ളതെന്ന്. ഓക്കെ, ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെ സീഡാണ്. ഒരു ചെറിയൊരു പേപ്പർ ബോർഡിനകത്ത് സീഡ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഇതെങ്ങനെ നടണം, പിന്നെ സ്പിനിച്ചിനെ പറ്റിയിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും അവർ കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് കെയർഫുള്ളായിട്ട് റീഡ് ചെയ്തിട്ട് നമ്മളിതിനെ നട്ടാൽ മതിയാകും. പിന്നെ വേറെ റെഫർ ചെയ്യുന്ന പോവേണ്ട ആവശ്യമില്ല, എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഉള്ളത് ഒരു പോട്ട്, 2 കൗഡങ്കുമാണ് കേട്ടോ. ഒരു ചെറിയ കൗഡങ്കും വലിയൊരു കൗഡങ്കും കൂടെ ഉണ്ട്. പിന്നെ ഉള്ളതൊരു ട്രേ ആണ്, എക്സസ് വാട്ടർ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ട്രേ. പിന്നെ ഉള്ളത് ഒരു സോയിലിൻ്റെ മിക്സ്ചറാണ്. ഓക്കെ, നമുക്കിപ്പം വേറെ എക്സ്ട്രാ ഒന്നും ആഡൊന്നും ചെയ്യണ്ട, ഇത് തന്നെ അങ്ങോട്ട് നട്ടാൽ മതിയാവും. എനിക്ക് എന്തായാലും ഈ ഒരു പാക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ പാക്കാണ്. ഞാൻ ഇതിൻ്റെ വില നോക്കിയപ്പോൾ 450 റുപ്പീസാണ്. പക്ഷെ നമുക്ക് ഉഗാവിലൊക്കെ 300 റുപ്പീസിന് കിട്ടും. നമുക്കിതിനെ ഒന്ന് നടാം. ഞാൻ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിച്ചായിരുന്നു കേട്ടോ, അത് വെച്ചിട്ടാണ് നടുന്നത്. ഓക്കെ, ലാസ്റ്റ് നമ്മൾ ഒരു ചെറിയ കൗഡങ്ക് വെക്കുക, പിന്നെ അതിന് സോയിൽ ആഡ് ചെയ്യുക, നടുക, വാട്ടർ ചെയ്യുക. പിന്നെ ഈ എന്താ പറയുക, മുകളിൽ വെക്കേണ്ട ഒരു വലിയ കൗഡങ്ക് പ്ലേസ് ചെയ്യാം. ഞാൻ ഇതുവരെ സീഡ് നോക്കില്ല, നമുക്ക് സീഡ് നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ ഇതുവരെ സ്പിനിഷ് നട്ടിട്ടില്ല, സോ എനിക്ക് എങ്ങനെയാണ് സീഡ് ഇരിക്കുന്നതെങ്കിലും ഒരു ഇല്ല. ഓക്കെ, ഇതാട്ടോ സ്പിനിഷിൻ്റെ സീഡ്. ഒരു സ്റ്റാർ പോലെ ഉണ്ട്, സ്റ്റാർ ഷേപ്പിലാണ് ഈ സീഡ് ഇരിക്കുന്നത്. നമുക്ക് നടാം. ഇപ്പോൾ ഞാൻ വാങ്ങിയത് സ്പിനിച്ചാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതുപോലെ തന്നെ അവരുടെ സൈറ്റിൽ നോക്കിയപ്പോൾ തുളസി, ഗ്രീൻ ചില്ലി, ബേസിൽ, ടൊമാറ്റോ, സൺഫ്ലവർ, മാരിഗോൾഡൊക്കെ അവൈലബിൾ ആണ്. ഇച്ചിരി മണ്ണൂടെ ആവശ്യമുണ്ടോ, ഇച്ചിരി വേണം, നമുക്കതിലൂടെ ഇട്ടുകൊടുക്കാം. ഓക്കെ, നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു സംഭവമാണ്. 300 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് 2 സീഡ് വീതം നടാം കേട്ടോ, ഓരോ ഹോളിൽ 2, 4, 6, 8 എണ്ണം കേട്ടോ ഞാൻ നടുന്നത്. ഇനി അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സൂര്യപ്രകാശം, അത് നല്ല സൂര്യപ്രകാശം, ചെറിയ രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കാമെന്ന്. അതിനു മുന്നേ നമുക്ക് അവർ ഇതൊരു കൗഡങ്ങുണ്ട്, അതിൻ്റെ മുകളിലേക്ക് പ്ലേസ് ചെയ്യാം. ഓക്കെ, ഇത് പിറ്റേ ദിവസം രാവിലെ ഞാനൊന്ന് നോക്കിയതാണ്, വെള്ളം ഒഴിക്കാൻ വേണ്ടി നോക്കിയതാട്ടോ. പക്ഷേ അത്യാവശ്യം മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്, അങ്ങനെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതെൻ്റെ 5th ഡേയിൽ